നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത് ഗെയിമർമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൈക്രോഫോണാണ്. ഇന്ന് ധാരാളം ആളുകൾ അവരുടെ കമ്പ്യൂട്ടറിൽ ഗെയിമൊക്കെ കളിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ അത് യൂട്യൂബിലൂടെയും സോഷ്യൽ മീഡിയ അതായത് ഫേസ്ബുക്കിലൂടെയും മറ്റും ധാരാളം പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ തന്നെ ലൈവ് സ്ട്രീമിംഗ് നടത്താറുണ്ട്. അപ്പോൾ ഇത്തരക്കാർക്ക് ഒഴിച്ചുവിടാനാവാത്ത ഒരു വസ്തുവാണ് നല്ലൊരു മൈക്രോഫോൺ എന്നത്. എന്നാൽ നല്ലൊരു മൈക്രോഫോൺ വാങ്ങണമെങ്കിൽ 10,000 രൂപ നമ്മൾ ചിലവഴിക്കേണ്ടി വരും. എന്നാൽ ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ഏകദേശം 2300 മുതൽ 2500 രൂപ വരെ ചിലവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആമസോണിൽ നിന്നും വാങ്ങാൻ സാധിക്കുന്ന ഒരു നല്ല മൈക്രോഫോണാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഗെയിമർമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മൈക്രോഫോണാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടിട്ട് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാം. ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇപ്പോൾ ഈ കാണുന്ന ഇൻട്രോയ്ക്ക് ശേഷം ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വിവരണം ഉൾപ്പെടുത്തിയിരിക്കുന്ന വോയിസ് ഓവർ അത് ഈ ഒരു മൈക്രോഫോണിലാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് കേട്ട് കണ്ട് മനസ്സിലാക്കാം. ഇത്തരത്തിൽ വളരെ നല്ലൊരു പാക്കിങ്ങിലാണ് ഉഹുരു നമുക്ക് UM1100 എന്ന അവരുടെ ഗെയിമിംഗ് മൈക്രോഫോൺ അയച്ചു തന്നിരിക്കുന്നത്. ഈ ഒരു ബോക്സ് തുറന്നാൽ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് ഉഹുരു സെലക്ട് ചെയ്തതിനുള്ള ഒരു താങ്ക്സ് കാർഡും ഒരു യൂസർ മാനുവലും പിന്നെ മൈക്രോഫോണും അതിൻ്റെ വ്യത്യസ്തമായ സ്റ്റാൻഡും USB കേബിളുമാണ്. ഡാർക്ക് ഗ്രേ നിറത്തിൽ ഒരു സ്പൈഡർ ഷേപ്പിൽ 3 ലെഗുള്ളതാണ് സ്റ്റാൻഡ്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സ്റ്റാൻഡിന് മുകളിലായി മൈക്ക് ഘടിപ്പിക്കാനുള്ള ത്രെഡ് കാണാം. ഓരോ ലെഗുകളുടെയും താഴെ റബ്ബർ പാഡ് ഉള്ളതിനാൽ ഡെസ്കുകളിൽ ഇത് വയ്ക്കുമ്പോഴുണ്ടായേക്കാവുന്ന സ്ക്രാച്ചുകൾ നമുക്ക് ഒഴിവാക്കാനാകും. ഇതാണ് UM1100 ഗെയിമിംഗ് മൈക്രോഫോൺ. ഗ്രേ നിറത്തിലുള്ള ബോഡിയുള്ള ഇതിൻ്റെ താഴെയായിട്ട് ഉഹുരുവിൻ്റെ ബ്രാൻഡിങ് കാണാം. അതിന് മുകളിലായി 2 കൺട്രോളറുകളുണ്ട്. ഒരു സൈഡിൽ ഹെഡ്ഫോൺ കണക്ട് ചെയ്യാനുള്ള 3.5mm ജാക്കുണ്ട്. 3.5mm ഓഡിയോ ജാക്കിൽ ഹെഡ്ഫോൺ ഘടിപ്പിച്ചാൽ നമ്മുടെ ശബ്ദം ഒട്ടും ലാഗില്ലാതെ നമുക്ക് ലൈവായി തന്നെ കേൾക്കാനാകും. പുറകിലായി USB C ടൈപ്പ് പോർട്ട് കാണാം. പാക്കേജിൽ തന്നിരിക്കുന്ന ഹെവി ക്വാളിറ്റി ലെവലിലുള്ള USB A to C ടൈപ്പ് കേബിൾ ഇവിടെ കണക്ട് ചെയ്താണ് നമ്മൾ മാക്ബുക്കിലായാലും വിൻഡോസ് ലാപ്ടോപ്പുകളിലും PC-കളിലും ഇത് ഉപയോഗിക്കേണ്ടത്. അതിനായി ഒരു സോഫ്റ്റ്വെയറും ഇൻസ്റ്റാൾ ചെയ്യേണ്ടതില്ല. വിൻഡ് ക്യാപ്പ് മാറ്റിക്കഴിഞ്ഞാൽ ബ്ലാക്ക് നിറത്തിലുള്ള ഗ്രില്ലുകൾ കൊണ്ട് കവർ ചെയ്ത മൈക്രോഫോണിൻ്റെ ഭാഗം കാണാം. താഴെയായി മൈക്രോഫോൺ സ്റ്റാൻഡിൽ ഫിറ്റ് ചെയ്യാനുള്ള ഭാഗമാണ്. 360 ഡിഗ്രിയിൽ മൈക്രോഫോൺ റൊട്ടേറ്റ് ചെയ്യിക്കാവുന്ന രീതിയിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റാൻഡിൽ ഘടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് ആംഗിളിലേക്കും ഇതുപോലെ തിരിച്ചു വെച്ച് ഉപയോഗിക്കാനുമാകും. വളരെ ഹൈ ക്വാളിറ്റി മെറ്റൽ കേസിംഗ് ബോഡിയാണ് ഉഹുരുവിൻ്റെ 1100 മൈക്രോഫോൺ ഉള്ളത്. കേബിൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിൻ ക്യാപ്പ് ഇട്ടിട്ടില്ല എങ്കിൽ ഗ്രില്ലുകൾക്കുള്ളിൽ വ്യത്യസ്ത നിറങ്ങളിൽ ലൈറ്റ് തെളിയുന്നത് കാണാം. ഈ ലൈറ്റുകൾ നമുക്ക് ഓഫാക്കാനോ നിറം മാറ്റാനോ ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാനോ സാധിക്കില്ല എന്നും കൂടി അറിയുക. ഫ്രണ്ട് സൈഡിലുള്ള ആദ്യത്തെ കൺട്രോളർ ഇടത്തോട്ട് തിരിച്ചാൽ കാർഡ്രോയിഡ് മോഡ് ആക്ടിവേറ്റ് ആകും. ആ സമയത്ത് ഇവിടെ പച്ച നിറത്തിൽ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് തെളിയും. കാർഡ്രോയിഡ് മോഡ് ഉപയോഗിക്കുന്നത് ഒരൊറ്റ വ്യക്തി മാത്രം റെക്കോർഡ് ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ്. ആ സമയത്ത് നമുക്ക് അഭിമുഖമായിരിക്കുന്ന മൈക്രോഫോണിൻ്റെ ആ ഒരു ഭാഗത്തു നിന്ന് മാത്രമേ വോയിസ് ക്യാച്ച് ചെയ്യൂ. വോയിസ് ക്യാച്ച് ചെയ്യുന്ന ലെവൽ ആ ഒരു മോഡിൽ ഇടത്തേക്ക് തിരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മൈക്ക് മ്യൂട്ട് ചെയ്യാൻ കൺട്രോളർ സെൻറ്ററിലാക്കിയാൽ മതി. ആ സമയത്ത് റെഡ് ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് തെളിയും. വലത്തേക്ക് വീണ്ടും തിരിച്ചാൽ ഒമ്നി ഡയറക്ഷൻ മോഡ് ആക്ടിവേറ്റ് ആക്കാനും അതിൻ്റെ വോയിസ് ക്യാച്ചിങ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഈ സമയത്ത് നീല ബാക്ക്ഗ്രൗണ്ട് കളറാണ് നമുക്കിവിടെ കാണാനാവുക. ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് പോലെ ഒന്നിലധികം ആളുകൾ ഉള്ള സാഹചര്യങ്ങളിൽ ഒമ്നി ഡയറക്ഷൻ മോഡിലാണ് ഉപയോഗിക്കേണ്ടത്. താഴെയുള്ള രണ്ടാമത്തെ കൺട്രോളർ ഹെഡ്ഫോണിലേക്ക് വരുന്ന ഔട്ട്പുട്ട് ലെവൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ബ്ലൂ ഇൻഡിക്കേറ്ററാണ്. ബ്ലൂ ഇൻഡിക്കേറ്റർ ആയിരിക്കുന്ന സമയത്ത് ഇത് ഓംനി മോഡിലാണ്. ഓംനി മോഡിലായിരിക്കുന്ന സമയത്ത് ഫ്രണ്ടിലും ബാക്കിലും ഇരിക്കുന്ന ആളുകളുടെ ശബ്ദം ഇതിൽ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ പുറകിലാണ് ഇരിക്കുന്നത്, ശരിയല്ലേ? ഇനി നമ്മൾ ഇവിടെ ഓംനി മോഡ് മാറ്റിയിട്ട് ഇത് കാർഡ്രോയിഡ് മോഡിലേക്ക് മാറ്റുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ പച്ച ഇൻഡിക്കേറ്ററാണ് കാണുന്നത്. ഈ സമയത്ത് ഞാൻ പറയുന്ന ശബ്ദം എത്രമാത്രം വ്യത്യാസമുണ്ടെന്ന് നോക്കൂ. വളരെ കുറവ് ക്വാളിറ്റിയിലാണ് നമുക്ക് റെക്കോർഡാവുന്നത്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി കാർഡ്രോയിഡ് മോഡിൽ നമ്മൾ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ഇപ്പോൾ ഈ കേൾക്കുന്ന ശബ്ദം കാർഡ്രോയിഡ് മോഡിൽ ഫ്രണ്ടിലിരുന്ന് റെക്കോർഡ് ചെയ്തിരിക്കുന്നതാണ്. നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടു. ഉഹുരുവിൻ്റെ 1100 എന്ന ഈ ഒരു ഗെയിമർമാർക്ക് വേണ്ടിയിട്ടുള്ള മൈക്രോഫോൺ ഉപയോഗിച്ചിട്ട് ലൈവ് സ്ട്രീമിംഗ് നടത്തിയാൽ എത്രമാത്രം ക്വാളിറ്റി ഉണ്ടാവുമെന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. ഏകദേശം 2500 രൂപയ്ക്ക് കുഴപ്പമില്ലാത്ത ഒരു മൈക്രോഫോൺ തന്നെയാണ് ഇതെന്ന് പറയാം. കാരണം 2500 രൂപയ്ക്ക് അത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു മൈക്രോഫോണൊന്നും നമ്മൾ മാർക്കറ്റിൽ കാണാറില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത ഒരു മൈക്രോഫോൺ തന്നെയാണിത്. ഇനി തീർന്നിട്ടില്ല, നമുക്ക് ഉഹുരുവിൻ്റെ മറ്റൊരു മോഡൽ കൂടി വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്യാം. അപ്പോൾ എന്തായാലും മറക്കാതെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ ഒരു കമൻറ്റ് ഇടുക, ഇഷ്ടപ്പെട്ടോ ഇല്ല എന്ന്.
എന്തായാലും അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.